അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വെജിറ്റബിൾ കുറുമയാണ്. നമ്മുടെ ചപ്പാത്തിക്കും പാലപ്പത്തിനും വെള്ളയപ്പത്തിനും പൂരിക്കുമൊക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള കറിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഉരുളക്കിഴങ്ങ് ചെറുതായതുകൊണ്ടാണ് 4 എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സവാള, 3 ബീൻസ്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് കോളിഫ്ലവറോ ഗ്രീൻ പീസോ എന്തൊക്കെ നമുക്ക് വേണോ അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കാവേ. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ സവാള നമുക്കത് ഇതുപോലെ കുനുകുന അരിഞ്ഞെടുക്കണേ, കാരണം വലിയ കഷ്ണങ്ങളാക്കി ഇടല് കുറുമയ്ക്ക് ചെറിയ ചെറുതായിട്ട് അരിയുന്നതായിരിക്കും നല്ലത്. സവാള മാത്രമല്ല, നമ്മൾ ബാക്കി ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീൻസും എല്ലാം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ 3 ബീൻസ് എടുത്തിട്ടുള്ളൂ, അത്രയും ബീൻസ് മതിയാവും. അപ്പോൾ അതും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ എന്തൊക്കെ ഇടുന്നു, അപ്പോൾ കോളിഫ്ലവർ വേണേ ഇടാം. അപ്പോൾ കോളിഫ്ലവർ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ക്യാരറ്റ് ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുവാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് മാറ്റി വയ്ക്കാവേ. ഇനി നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് ക്യാഷ്നട്ട് ഇട്ട് കൊടുക്കുക. ഒരു 10-15 ക്യാഷ്നട്ടോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. നമുക്ക് നമ്മുടെ കുക്കർ എടുക്കാം. കുക്കറിനകത്തോട്ട് നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാവേ. വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 ഗ്ലാസ് വെള്ളത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം നമ്മൾ. അതിനകത്തോട്ട് ഉപ്പ് ഇട്ട് ഞാൻ വേവിക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് തേങ്ങ വേണം. ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങാപ്പീര വേണം. കറുവപ്പട്ട വേണം. ഒരു 3 ഏലക്ക വേണം. 3 ഗ്രാമ്പു വേണം. പിന്നെ നമുക്ക് പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചിയാണ്. വെളുത്തുള്ളി ഒരു 2 അല്ലിയോളം വെളുത്തുള്ളി വേണം. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം വേണം. പിന്നെ നമുക്ക് ചെറിയുള്ളിയാണ് വേണ്ടത്. ഒരു 8-10 ചെറിയ ഉള്ളി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അതിനകത്തോട്ട് പെരിഞ്ചീരകം ചേർക്കണം. പെരിഞ്ചീരകം ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ക്യാഷ്നട്ട് ഉണ്ടല്ലോ കുതിരാൻ വെച്ചത്, അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് നരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ, ഒരു കളറ് വ്യത്യാസം വരാനായിട്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മഞ്ഞപ്പൊടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നരച്ചെടുക്കാവേ. നമ്മുടെ വെജിറ്റബിൾസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നമുക്കൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. നമുക്കിനി എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഈ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ വെജിറ്റബിൾസിൻ്റെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അടയ്ക്കണം. നമ്മൾ ആ വെയിറ്റ് ഇടല്, വെയിറ്റ് ഇടാതെ നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ ഒന്നും കൂടെ ഒന്ന് കുറുകാനായിട്ട് വെക്കണം. കാരണം അപ്പം നമ്മുടെ ആ അരപ്പൊക്കെ നന്നായിട്ട് കുറുകി വെന്ത് വരണ്ടേ. ഇപ്പോൾ അതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് 5 മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകി കിട്ടും. ഇനി ഞാൻ കറിവേപ്പില ഇടാൻ മറന്നുപോയി. അപ്പം ഞാൻ ലാസ്റ്റാണ് കറിവേപ്പില ഇടുന്ന. നമുക്ക് ആ എണ്ണ ഇത് ചെറിയുള്ളി ഇടത്തില്ലേ, ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. വെള്ളയപ്പത്തിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. ബൈ.